മാഷ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? യെസ്, നമുക്ക് വാഷിംഗ് മെഷീൻ പൊളിച്ചിട്ട് എല്ലാവർക്കും ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊളിക്കാനും അതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും അല്ലേ? ഓ, അപ്പൂനത് കിട്ടിയ അവൻ. അപ്പോൾ ഇതിനകത്ത് എന്താണ്? ഇത് വാഷിംഗ് മെഷീനാണ്, സെമി വാഷിംഗ് മെഷീനാണ്, പഴയതാണ്. എത്ര നാളായിട്ടുണ്ടാവും? കുറച്ച് നാളായിട്ടുണ്ടാവും. നമ്മുടെ കയ്യിൽ എത്തിയപ്പോഴേ ഏകദേശം ഈ അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയത് വാങ്ങിച്ചപ്പോഴത്തേക്കും ഇതിനൊന്ന് എന്താ പറയുക, അപ്പം എന്തായാലും ഇതിനകത്തുള്ള എന്താന്ന് നോക്കാം. അതേപോലെ എന്താ, അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് അറിയണമെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും, അത് കാണണം. കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ.